മറഞ്ഞിരിക്കുന്ന ആകാശമുണ്ട് ഓരോ വിത്തിലും. ഒരു ചെടിയോ ഒരു മരമോ ആയിത്തീരാനുള്ള സ്വപ്നനിദ്ര. അമ്മയുടെ ഗർഭത്തിൽ കുഞ്ഞ് ഉറങ്ങിക്കിടക്കും പോലെ മണ്ണിനടിയിൽ വിത്തുകൾ പാർക്കുന്നു. അത്ര നിശബ്ദമായി, അത്ര നിഗൂഢമായി. വിത്തുകൾ ദീർഘമായ ഒരു കാത്തിരിപ്പിലാണ്. ഭൂമിയുടെ ഇരുട്ടിൽ തണുപ്പിൽ മയങ്ങിക്കിടക്കുന്ന പ്രാണൻ മഴ തൊടുമ്പോൾ സമാധിയിൽ നിന്നുണർന്ന് ശലഭം പോലെ എഴുന്നേറ്റ് കണ്ണുകൾ തുറന്ന് ഈ ലോകത്തെ ആശ്ചര്യത്തോടെ നോക്കുന്നു. പതുക്കെ പതുക്കെ വെയിലും വെള്ളവും തൊട്ട് പൂവും പരാഗവുമായി പടരുന്നു. പച്ചയുടെ ഉത്സവം തുടങ്ങുന്നു. ജീവികളെപ്പോലെ മനുഷ്യരെപ്പോലെ വിത്തുകൾക്കുണ്ട് ബോധാബോധങ്ങൾ, ഉറക്കമുണർച്ചകൾ, ധ്യാനം, നൃത്തം, രതി, മരണങ്ങൾ. വിത്തുകൾക്കുണ്ട് ഈർപ്പമുള്ള ഹൃദയം. മണ്ണിൽ പാർക്കുന്ന മനുഷ്യർ വിത്തുകൾ തൊട്ടുനോക്കുന്നു. അരുമയോടെ, അനുകമ്പയോടെ. ഇപ്പോൾ പിറന്ന കുഞ്ഞിനെ തൊടും പോലെ, മണ്ണിനെ തൊടുന്ന പോലെ. വിത്തുകളുടേത് ആദിമമായ ഒരു ഭാഷയാണ്. ഭൂമിയുടെ ഭാഷയാണ്, ജീവൻ്റെ ഭാഷ. വിത്തുകൾക്ക് കാതോർക്കുന്നവർ, മണ്ണിന് കാതോർക്കുന്നവർ, ആ ഭാഷ പഠിച്ചവർ. ഒരു പിടി വിത്തുകളുമായി ഈ നനഞ്ഞ മണ്ണിലൂടെ നടക്കുന്നവർ ഭൂമിയുടെ നനവ് വറ്റാതെ കാക്കുന്നു. പ്രാണൻ വറ്റാതെ കാക്കുന്നു. ആ നടപ്പിൽ എല്ലാ മുറിവുകളും ഉണങ്ങുന്നു. മനുഷ്യരുടെയും ഭൂമിയുടെയും മുറിവുകൾ. ആ നടപ്പ് തന്നെ ഒരു സമരം, ഏകാന്തമായ ഒരു പോരാട്ടം. സഹനവും കരുണയും പ്രത്യാശയും നിറഞ്ഞ ഒരു പ്രാർത്ഥന. പ്രാണന് വേണ്ടിയുള്ള പ്രാർത്ഥന.